ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക്ക് ആണ്ടുവട്ടത്തിലെ 32-ാമത്തെ ശനിയാഴ്ച, ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ഈ സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ഒരു വ്യത്യസ്തമായ ഒരു ഉപമയാണ് ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. ഈ ഉപമയിൽ 2 കഥാപാത്രങ്ങളാണുള്ളത്. ഒന്ന്, നീതി ലഭിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ന്യായാധിപൻ്റെ അടിയിലേക്ക് വരുന്ന, സ്ഥിരമായി അവനെ ശല്യപ്പെടുത്തി നീതി കരസ്ഥമാക്കാൻ ശ്രമിക്കുന്ന ഒരു വിധവ. രണ്ടാമത്തത്, നീതി നടത്തി കൊടുക്കേണ്ട ന്യായാധിപൻ. അയാളെക്കുറിച്ച് പറഞ്ഞു വയ്ക്കുന്ന ഇപ്രകാരമാണ്, അയാൾ നീതിരഹിതനും ദൈവത്തെയോ മനുഷ്യനെയോ പേടിക്കാത്തവനുമാണ്, അയാൾ നീതി നടത്തി കൊടുക്കത്തില്ല. ഇതാണ് ആ മനുഷ്യനെ കുറിച്ച് പറയുന്നത്. ഇങ്ങനെ 2 വ്യക്തിത്വങ്ങളെയാണ് നമ്മൾ, 2 കഥാപാത്രങ്ങളെയാണ് നമ്മൾ ഈ ഉപമയിൽ കാണുന്നത്. എന്നിട്ട് ഈ വിധവ സ്ഥിരമായി അദ്ദേഹത്തെ ശല്യം ചെയ്ത് അസഹ്യപ്പെടുത്തി നിർബന്ധം പിടിച്ച് അയാളിൽ നിന്നും നീതി കരസ്ഥമാക്കുന്നു. ഇങ്ങനെയാണ് ഈ കഥ അവസാനിക്കുന്നത്. വളരെ ചെറിയൊരു അവതരണം. എന്നിട്ട് ഈശോ പറയുകയാണ്, നീതിരഹിതനായ ഈ ന്യായാധിപൻ ആ വിധവയുടെ ശല്യം സഹിക്കാൻ വയ്യാതെ നീതി നടത്തി കൊടുക്കുന്നുണ്ടെങ്കിൽ, അതിനേക്കാൾ എത്രയോ എളുപ്പത്തിൽ നീതിമാനായ ദൈവം സ്ഥിരമായി പ്രാർത്ഥിക്കുന്ന, രാവും പകലും തന്നെ വിളിച്ച് കരയുന്ന, അല്ലെങ്കിൽ നിലവിളിക്കുന്ന തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ശബ്ദം കേൾക്കുകയില്ലേ, അവർക്ക് നീതി നടത്തി കൊടുക്കുകയില്ലേ ആണ് യേശു ചോദിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഒരുപാട് ആശങ്കകൾ ഉണ്ടാക്കുന്നൊരു ചോദ്യമാണ്, അല്ലെങ്കിൽ ഒരു ഉപമയാണ്. അതായത്, ദൈവം എന്താണ് ഇങ്ങനെ ഈ നീതിരഹിതനായ മനുഷ്യനെ പോലെ, ന്യായാധിപനെ പോലെ ഉയരുന്ന പ്രാർത്ഥനകൾ, തനിക്ക് മുമ്പിൽ ഉയരുന്ന പ്രാർത്ഥനകളോടൊക്കെ ചെവി അടച്ച് ഇരിക്കുകയാണോ? അതോ കുറേ നേരം നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അനുഗ്രഹം തരത്തുള്ളൂ എന്ന് നിർബന്ധമുണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥിച്ച് ദീർഘനാൾ പ്രാർത്ഥിച്ച് നിൻ്റെ വിശ്വാസം നീ തെളിയിച്ചാൽ മാത്രമേ അനുഗ്രഹം തരത്തുള്ളൂ എന്ന് കടുംപിടുത്തമുണ്ടോ? അങ്ങനെ ദൈവത്തെക്കുറിച്ച് സംശയങ്ങൾ തോന്നിപ്പിക്കാവുന്ന ഒരു ഉപമ. പക്ഷെ വ്യക്തമായിട്ടും ഈ സുവിശേഷ ഭാഗത്ത് പറഞ്ഞു വയ്ക്കുന്നുണ്ട്, ആ നീതിരഹിതനായ ന്യായാധിപൻ ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോയിട്ട് അവളെ ശല്യം ചെയ്യുന്നതിൻ്റെ പേരിൽ നീതി നടത്തി തരുന്നുണ്ടെങ്കിൽ, നീതിമാനായ ദൈവം എത്രയോ എളുപ്പത്തിൽ നിങ്ങൾക്ക് കരുണ നൽകിയേനെ. ഇങ്ങനെ പറഞ്ഞു വയ്ക്കുന്നത്, അങ്ങനെയെങ്കിൽ രാവും പകലും തന്നെ വിളിച്ച് കരയുന്ന തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കാതിരിക്കുമോ? അവിടുന്ന് അതിന് കാല വിളംബം വരുത്തുമോ? കാലതാമസം വരുത്തൂ, പെട്ടെന്ന് നടത്തി കൊടുക്കും എന്നാണ് പറഞ്ഞു വയ്ക്കുക. അപ്പം അതിനൊരു പോസിറ്റീവ് സെൻസിലേക്ക് നമ്മൾ എടുക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ഈ ഉപമ വായിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ദൈവത്തെക്കുറിച്ച് നെഗറ്റീവ്, ദൈവം ഈ നീതിരഹിതനായി ന്യായാധിപനുമായിട്ട് നമ്മളിങ്ങനെ താരതമ്യം ചെയ്ത് ചിന്തിക്കാനുള്ള സാധ്യതയുണ്ട്. അതല്ല, താരതമ്യം ചെയ്തു, പക്ഷേ അവനേക്കാൾ വേഗത്തിൽ നിനക്ക് ദൈവം നീതി നടത്തി തരും എന്ന് ഉറപ്പ് നൽകുന്ന ദൈവത്തെ നമുക്കിവിടെ കാണാൻ സാധിക്കുക. ആ ഉറപ്പാണ് കർത്താവിൻ്റെ കരുണയെക്കുറിച്ച് സുവിശേഷം പകർന്നു നൽകുന്ന ഏറ്റവും സുന്ദരമായ ചിന്ത. ഈ സുവിശേഷ ഭാഗത്തെ, ഇത് ലൂക്കായുടെ സുവിശേഷത്തിനകത്ത് എഴുതപ്പെട്ടിരിക്കുന്ന, അല്ലെങ്കിൽ ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രം കാണുന്ന ഒരു ഉപമ ആയതുകൊണ്ട് തന്നെ പരിശുദ്ധ കന്യാകാമറിയത്തിൻ്റെ ുമായിട്ട് ബന്ധപ്പെടുത്തി ഇതിനെ ഒന്ന് ചിന്തിച്ചാൽ നല്ലതെന്ന് തോന്നുന്നു. ഒരു മനിയോളജിക്കൽ ഇൻ്റർപ്രിറ്റേഷൻ ഈ ദൈവ ഈ ഒരു വചനഭാഗത്തിന് നൽകിയാൽ എന്താണെന്നുള്ളതാണ്. അതായത്, ഈ വിധവ, സ്ഥിരമായി പ്രാർത്ഥിക്കുന്ന ഈ വിധവ, അത് പരിശുദ്ധ അമ്മയാണെങ്കിലോ? പരിശുദ്ധ അമ്മയെ തീർച്ചയായിട്ടും നമ്മൾ വിധവ എന്നുള്ളത് ആ ഒരു ടൈറ്റിൽ നമ്മൾ വെറുതെ ഇങ്ങനെ ചിന്തിക്കുന്നുള്ളത്, അതായത് സുവിശേഷത്തിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് യോസഫ് പിതാവ് മരണപ്പെട്ടിട്ടുണ്ടാവണം, ഈശോ പരസ്യത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ്. ഈശോ കഥ പറയുന്ന സമയത്ത് പരിശുദ്ധമ്മ വിധവയായിരിക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ മുമ്പും ഇതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. ഒരു വിധവയുടെ ഏക സന്താനം മരണപ്പെട്ട് ശോമം ചുമ വഹിച്ചുകൊണ്ട് വരുന്ന സമയത്ത് ഈശോ അതിനെ വഴിയിൽ തടഞ്ഞിട്ട് മകനെ ഉയർപ്പിച്ച് വിധവയുടെ കണ്ണുനീര് മാറ്റാൻ വേണ്ടി നൽകുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ നമ്മളിങ്ങനെ ചേർത്ത് വെച്ച് ചിന്തിക്കുന്നതാണ്, ഇത് ഒരുപക്ഷെ സ്വന്തം അമ്മയെ അവനിൽ കാണുകയാണെങ്കിലോ? ഇതവരുടെ ചില്ലിക്കാശിനെ കുറിച്ച് നമ്മൾ ഇന്നിപ്പോഴും അങ്ങനെ തന്നെ ചിന്തിച്ചായിരുന്നു. 2 നാണയത്തുട്ടുകൾ കൊണ്ടുവന്ന് വലിയ വിലയേറിയതെന്നുള്ള ബോധ്യത്തോടു കൂടി ദേവാലയ ഭണ്ഡാരത്തിലേക്ക് നിക്ഷേപിക്കുന്ന വിധവയുടെ ആ ചില്ലിക്കാശ് കണ്ടിട്ട് ദൈവം പറയുക, ഇതാണ് ദൈവസന്നിധിയിൽ ഏറ്റവും വിലയുള്ളത്. ഈ 2 നാണയത്തുട്ടുകൾ, ഒന്ന് പരിശുദ്ധ കന്യാമൃതത്തിൻ്റെ ജീവിതം തന്നെയാണ്, 2 അവൾ സമർപ്പിക്കുന്ന അവളുടെ മകൻ്റെ ജീവിതം, യേശുനാഥൻ്റെ ജീവിതം. ഈ 2 നാണയത്തുട്ടുകൾക്ക് വലിയ വിലയുണ്ട് ദൈവസന്നിധിയിൽ, ദൈവത്തിൻ്റെ ഭണ്ഡാരത്തിൽ.
കാരണം അവൾക്ക് ഉള്ളത് മുഴുവൻ അവൾ കൊടുത്തു, അവളുടെ ജീവിതവും അവളുടെ മകന്റെ ജീവിതവും അവൾ കൊടുത്തു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ വിധവയുടെ ചില്ലിക്കാശിനെ കുറിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ വിധവ എന്ന് പറയപ്പെടുന്നത് സ്ഥിരമായിട്ട് മറിയത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടൈറ്റിൽ ഒന്നും അല്ല ഒരിക്കലും, മരിയോളജി അങ്ങനെ ഒരു ചിന്ത പോലുമില്ല. പക്ഷേ അപ്പോൾ ഇങ്ങനെ കൂടി ഇത് വായിച്ചെടുക്കുന്ന സുന്ദരമായൊരു കാര്യമാണെന്ന് മാത്രം. അപ്പോൾ ഇവിടെ അങ്ങനെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നിരന്തരം ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന തിരഞ്ഞെടുക്കപ്പെട്ടവൾ, അങ്ങനെയാണ് പരിശുദ്ധ നിയമത്തിൽ നമുക്കിവിടെ കാണാൻ സാധിക്കുക. അതായത് ആദ്യ ഭാഗത്തല്ല, രണ്ടാമത്തെ ഭാഗത്ത് കഥ പറയുന്ന പറഞ്ഞ് അവസാനിപ്പിച്ചതിന് ശേഷം യേശു പറയുന്നത് ഇങ്ങനെയാണ്, അങ്ങനെയെങ്കിൽ രാവും പകലും തന്നെ വിളിച്ച് കരയുന്ന തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കാതിരിക്കുമോ. രണ്ട് ക്വാളിറ്റിയാണ് പറയുന്നത്, ഒന്ന് രാവും പകലും അവൾ നിലവിളിച്ചുകൊണ്ടിരിക്കുക, രണ്ട് അവൾ തിരഞ്ഞെടുക്കപ്പെട്ടവളാണ്. മറിയത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകൾ നമുക്ക് ഇതിനെ ചിന്തിക്കാനായിട്ട് സാധിക്കും. രാവും പകലും നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന അമ്മ പരിശുദ്ധ കന്യാമറിയം, തിരഞ്ഞെടുക്കപ്പെട്ടവളായ പരിശുദ്ധ കന്യാമറിയം. അമ്മ പ്രാർത്ഥിച്ചാൽ അതിന് കാലതാമസം വരാൻ പോകുന്നുണ്ടോ? ഒരിക്കലുമില്ല. ദൈവം വളരെ വേഗം നീതി നടത്തി തരും. അതുകൊണ്ട് എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഈ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് നീതിമാനായ ന്യായാധിപൻ എന്ന് പറയപ്പെടുന്ന ദൈവത്തിൻ്റെ മുൻപിൽ നീതി നടത്തി തരാനായിട്ട് നമ്മൾ യാചിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെയാണ് നീതി നടത്തി തരേണ്ടത്? തീർച്ചയായിട്ടും ഈ വിധവ എന്തിന് നീതി നടത്തി തരണമെന്നുള്ളതിനെക്കുറിച്ച് സുവിശേഷത്തിൽ വളരെ വിശദമായിട്ട് പറയുന്നില്ല. നമുക്ക് ഇങ്ങനെ ചിന്തിക്കാനായിട്ട് സാധിക്കും, ഒരുപക്ഷെ ഈ വിധവയുടെ മകൻ അല്ലെങ്കിൽ മക്കൾ ഒരു ശത്രുവിൻ്റെ കയ്യിൽ പെട്ടുപോയിട്ടുണ്ടാവാം. ശത്രു പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ടാവാം, ശത്രു വശീകരിച്ചിട്ട് പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ശത്രുവിനോട് കടത്തിലോ സാമ്പത്തികമായിട്ട് തന്നെ തകർച്ചയിലോ പെട്ടുപോയിട്ട് അവൻ്റെ കയ്യിൽ പെട്ടുപോയിട്ടുണ്ടാവും. എന്തായാലും ശത്രുപക്ഷത്ത് ശത്രുവിൻ്റെ കയ്യിൽ അകപ്പെട്ടു പോയിട്ടുണ്ടാവും. ഈ മക്കളെ വീണ്ടും കിട്ടാൻ വേണ്ടി, മകനെ അല്ലെങ്കിൽ മകളെ വീണ്ടും കിട്ടാൻ വേണ്ടി വിധവ നടത്തുന്ന ഒരു പോരാട്ടമാണെങ്കിലും ഇത്, ശത്രുവിൻ്റെ കയ്യിൽ നിന്നും സ്വന്തം മക്കളെ വിടുവിച്ച് കിട്ടണം, വിടുതൽ കിട്ടണം, അങ്ങനെ മോചിപ്പിച്ച് കിട്ടാൻ വേണ്ടി ന്യായാധിപൻ്റെ മുൻപിൽ ഇങ്ങനെ അസഹ്യപ്പെടുത്തിക്കൊണ്ട് ശല്യപ്പെടുത്തിക്കൊണ്ട് അപേക്ഷ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിധവയായിട്ട്, ഒരമ്മയായിട്ട് നമ്മളിതിനെ കണ്ടാവാം. അത് പരിശുദ്ധമേക്ക് ചേരുന്നത് കാരണം നമ്മൾ നമ്മുടെ തന്നെ പാപങ്ങൾ കൊണ്ടും ബലഹീനതകൾ കൊണ്ടും പിശാചാകുന്ന ശത്രുവിൻ്റെ കൈകളിലേക്ക് നമ്മുടെ ജീവിതങ്ങൾ വിട്ടുകൊടുത്ത് അങ്ങനെ അതിൽ കുരുങ്ങപ്പെട്ടിങ്ങനെ കിടക്കുമ്പോൾ അതിൽ നിന്ന് മോചിപ്പിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കണം, നമ്മൾ വിചാരിച്ചുകൊണ്ട് മാത്രമേ നടക്കത്തില്ല, നിരന്തരം നമ്മൾ പരിശുദ്ധ അമ്മയോട് പറയുക, ന്യായാധിപനായ ദൈവത്തിന് മുമ്പിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അങ്ങനെ പ്രാർത്ഥിച്ചാൽ അമ്മയെ, നീ പ്രാർത്ഥിച്ചാൽ നിൻ്റെ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട്, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അത്രയും ശക്തിയൊന്നുമില്ല, പക്ഷെ നിൻ്റെ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് നീതിമാനായ ന്യായാധിപൻ ദൈവം നീതി നടത്തി തരും. അതായത് ഞങ്ങൾക്ക് കരുണ കിട്ടും, ഞങ്ങൾ ഇവിടെ നിന്നും മോചിപ്പിക്കപ്പെടും, ഈ ശത്രുവിൻ്റെ കൈകളിൽ നിന്ന് മോചിപ്പിക്കപ്പെടും. അതുകൊണ്ട് അമ്മയെ പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. അതാ ഞങ്ങളിങ്ങനെ ശത്രുവിൻ്റെ കയ്യിൽ പെട്ടിരിക്കുക, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമേ. ഇത്ര അപേക്ഷയാണ് പരിശുദ്ധ അമ്മ എന്ന് പറയപ്പെടുന്ന ഈ വിധവ, ഈ സ്ത്രീ. വിധവ എന്നുള്ള ടൈറ്റിൽ നമ്മൾ പറഞ്ഞു, എന്തോ നമ്മളങ്ങനെ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്നുള്ളത് അത് മാറ്റി വയ്ക്കുക. ഈ അമ്മ ന്യായത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ ചോദിച്ച് നമ്മളെ രക്ഷപ്പെടുത്താൻ പോവുക. പരിശുദ്ധ ഒരു മരിയോളജിക്കൽ കാഴ്ചപ്പാട് നമുക്കിങ്ങനെ കാണാം. തീർച്ചയായിട്ടും മരിയോളജിക്കലായിട്ടുള്ള കാഴ്ചപ്പാടുകൾ മുഴുവൻ എക്ലേസിയോളജിക്കൽ കാഴ്ചപ്പാട് കൂടിയാണ്, അതായത് സഭാ വിജ്ഞാനീയ കാഴ്ചപ്പാട് കൂടിയാണ്. മരിയ വിജ്ഞാനീയ കാഴ്ചപ്പാടുകൾ ഏറെക്കുറെ സഭാവിജ്ഞാനീയ കാഴ്ചപ്പാട് കൂടിയാണ്. അതായത് ഈ സ്ത്രീയെ നമ്മൾ പരിശുദ്ധ കന്യാമറിയമായിട്ട് കണ്ട പോലെ തന്നെ തിരുസഭയായിട്ട് കാണുകയും ചെയ്യാം. തിരുസഭയാകുന്ന സ്ത്രീ നമുക്ക് വേണ്ടി ഇതിനിടയ്ക്ക് ഇങ്ങനെ ന്യായാധിപനായ ദൈവത്തിൻ്റെ കൂതാശകളിലൂടെ കുമ്പസാരത്തിലൂടെ ഒക്കെ ഇങ്ങനെ നിലവിളിച്ചുകൊണ്ടിരിക്കുക, രാവും പകലും നിലവിളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ കത്തോലിക്ക തിരുസഭയാകുന്ന അമ്മയിലൂടെ നമ്മൾ മോചിപ്പിക്കപ്പെടുന്നു. അങ്ങനെ മരിയോളജിക്കൽ, എക്ലേസിയോളജിക്കൽ, അതിൽ മരിയ വിജ്ഞാനീയപരമായും സഭാവിജ്ഞാനീയപരമായും നമുക്കിതിനെ വായിച്ചെടുക്കാൻ സാധിക്കും. ഈ സ്ത്രീ സഭയുടെ പ്രതീകമാണ്, മാതാവിൻ്റെ പ്രതീകമാണ്. അപ്പം നമ്മൾ യഥാർത്ഥത്തിൽ ഈ കഥയിലെ രംഗങ്ങളിലൊന്നുമില്ല, അമ്മ ഈ സ്ത്രീ നിലവിളിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് വേണ്ടിയായിരിക്കും. ശത്രുപക്ഷം പിശാചിൻ്റെ കരകളിൽ പെട്ടുപോയിരിക്കുന്ന നമ്മളെ മോചിപ്പിക്കാൻ വേണ്ടിയായിരിക്കാം ഈ അമ്മ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ രംഗത്തില്ല, നമ്മൾ ഉണ്ട് എങ്ങനെയെന്ന് ചോദിച്ചാൽ ഈ സ്ത്രീ വഴി ന്യായാധിപൻ്റെ മുൻപിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന അപേക്ഷയ്ക്കകത്ത് നമ്മളുണ്ട്. അങ്ങനെ നമുക്ക് ചിന്തിക്കാം. പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥമേ അയച്ചുകൊണ്ട് എൻ്റെ അമ്മയെ, മാതാവേ, ഞങ്ങളെങ്ങനെ പിശാചിൻ്റെ
കെണിയിൽ നിന്നും കരങ്ങളിൽ നിന്നും മോചിപ്പിച്ച് സ്വതന്ത്രനാക്കി ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി, ദൈവത്തിന് വേണ്ടിയുള്ളവരാക്കി തീർക്കാൻ വേണ്ടി നിരന്തരം രാവും പകരം തിരഞ്ഞെടുക്കപ്പെട്ടവളായ നീ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.